കർത്താവത്തെ വാക്യം ഇന്ന് രാത്രി വായിച്ചുകൊണ്ട് ദൈവവചന പഠനത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവകൃപയിൽ ഞാൻ ശരണപ്പെടുന്നു. കൊലോസ് ലേഖനം 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. കർത്താവിന് യോഗ്യമാമെന്ന നടന്ന് ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ ഈശ്വരത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും. ഈ വായിക്കപ്പെട്ട വേദവാക്യം നമ്മുടെ കഴിഞ്ഞ ബൈബിൾ ക്ലാസ്സിലും വായിക്കുവാനും ആ വേദഭാഗത്തിൽ പറയുന്ന അവരെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരേണം എന്നുള്ള പ്രത്യേക ചിന്ത നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചു. 9-10 വാക്യങ്ങൾ നാം ചേർത്ത് വായിക്കുമ്പോൾ 9-ാമത്തെ വാക്യത്തിൽ പ്രസ്താവിച്ചിരിക്കുന്ന ഇംഗ്ലീഷിൽ പ്രസ്താവിച്ചിരിക്കുന്ന ആ ഭാഗമാണ് 10-ാമത്തെ വാക്യത്തിൽ പരിഭാഷയോടുള്ള ബന്ധത്തിൽ ചേർത്ത് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. He might be filled with the knowledge of his will in all wisdom and spiritual understanding. That is the first and the foremost thing. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്സിയിലുള്ള ദൈവമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് അവിടെയുള്ള ദൈവത്തിന്റെ മക്കൾ ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരേണം. Filled with the knowledge of his ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം അല്ലെങ്കിൽ അറിവുകൊണ്ട് കൊലോസ്സിയുള്ള ദൈവമക്കൾ നിറഞ്ഞു വരുവാൻ പൗലോസ് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു, നമ്മെ സംബന്ധിച്ചിടത്തോളം നാം അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടമാണ്. നമ്മെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയുവാൻ കഴിയാതെ പോയാൽ 100% ഉറപ്പാണ് നമ്മുടെ വിശ്വാസ ജീവിതം ഒരു പരാജയമായിരിക്കും. അനേകരുടെയും ക്രിസ്തീയ ജീവിതം ആഗ്രഹിക്കുന്ന നിലയിലും അളവിലും മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്തതിന്റെ കാരണം എന്തെന്ന് അന്വേഷിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അവരെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം എന്തെന്ന് അന്വേഷിക്കുകയോ അതറിഞ്ഞ് അതിനനുസരിച്ച് പരിവർത്തിക്കുകയോ ചെയ്യുവാൻ കഴിയാതെ പോകുന്നു എന്നതാണ്. ഇന്ന് രാത്രി പ്രാരംഭമായി ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയട്ടെ, നമ്മള് ഒരുപാട് ആധുനിക മാധ്യമങ്ങൾ അറിവ് തരുന്ന ഒരു തലമുറയിലാണ് ജീവിക്കുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി അതിന്റെ അത്യുച്ചകോടിയിലാണ് നിൽക്കുന്നതെന്ന് നമുക്കറിയാം. ലോകത്തിലെ സകല ജ്ഞാനവും മനുഷ്യന്റെ വിരൽത്തുമ്പിൽ ലഭ്യമായിരിക്കുന്ന ഈ തലമുറയിൽ പാർക്കുവാൻ കൃപ ലഭിച്ചു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിന്റെ കാരണമാണ്, സന്തോഷമുള്ള വസ്തുതയാണ്. എന്നാൽ ഇന്ന് രാത്രി ദൈവമക്കളോട് ഞാൻ ഒരു കാര്യം പറയാം, ലഭ്യമായ സകല സൗകര്യങ്ങളും ഉപയോഗിച്ച് നേടാവുന്ന സകല അറിവും സകല ജ്ഞാനവും നാം പ്രാപിച്ചാലും നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയാൻ നമുക്ക് കഴിയാതെ പോയാൽ നമ്മുടെ ജീവിതം ശൂന്യവും നമ്മുടെ ജീവിതം ഒരു പരാജയവുമായിരിക്കും. ഇന്ന് രാത്രി ഒരിക്കൽ കൂടെ ദൈവജനത്തെ ആത്മാവിനെ പ്രബോധിപ്പിക്കട്ടെ, നമുക്ക് ഈ ദിവസങ്ങളിൽ നിറഞ്ഞു വരേണ്ടത് അവന്റെ ഇഷ്ടത്തെ കുറിച്ചുള്ള പരിജ്ഞാനത്തിലാണ്, അറിവിലാണ്. ദൈവത്തിന് പൊതുവായി നമ്മെ കുറിച്ചുള്ള ഇഷ്ടങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ വളരെ വ്യക്തിപരമായി നമ്മെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനത്തിൽ
ദൈവജനം വളർന്നു വരേണ്ടതിന്റെ ആവശ്യകത എന്തെന്നുള്ളതാണ് തന്റെ അടുത്ത പ്രാർത്ഥനാ വാചകങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതാണ് നമ്മൾ പത്താമത്തെ വാക്യത്തിന്റെ ആരംഭത്തിലും അതിന് ശേഷം തുടർന്നുള്ള ഭാഗത്തിലും കാണുന്നത്. ഇംഗ്ലീഷിലെ ആ വാക്യം പത്തിൽ തന്നെയാണ് തുടങ്ങുന്നത്, ആദ്യത്തെ ഭാഗം. That he might walk worthy of the Lord unto all pleasing. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടന്ന്. മുൻ വാചകത്തെ ദാറ്റ് എന്നുള്ള വാക്കുകൊണ്ട് സംയോജിപ്പിക്കുമ്പോൾ തന്നെ അത് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. അവന്റെ ഇഷ്ടത്തെ കുറിച്ചുള്ള പരിജ്ഞാനത്താൽ നിറയപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്തെന്നുള്ളതാണ് അടുത്ത വാചകങ്ങളിൽ പൗലോസ് പ്രതിപാദിക്കുന്നത്. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് That he might walk worthy of the Lord and to all pleasing. അല്ലെങ്കിൽ അതിനെ ഒന്ന് തിരിച്ചു പറഞ്ഞാൽ ദൈവത്തിന് പ്രസാദകരമായ ഒരു നടപ്പ് ദൈവജനത്തിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരണമെങ്കിൽ അവർ ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരുവാനിടയായിത്തീരണം. അല്ലെങ്കിൽ ദൈവേഷ്ടം തിരിച്ചറിയുന്നവര് മാത്രമേ ദൈവത്തിന് പ്രസാദകരമായ ഒരു നടപ്പ് നടക്കുവാനായിട്ട് അല്ലെങ്കിൽ ഒരു ജീവിതം ജീവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ഇത് രാത്രി ദൈവശനത്തിലായിരിക്കുന്ന തിരുവചനമേ. തിരുവചനത്തിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിൽ ഹാനോക്കിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ഹാനോക്ക് എങ്ങനെ നടന്നു? അവൻ ദൈവത്തോട് കൂടെ നടന്നു. എബ്രായ ലേഖനത്തിൽ ലേഖനക്കാരൻ ഈ ഹാനോക്കിനെ കുറിച്ച് എഴുതുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ അവനൊരു സാക്ഷ്യം പ്രാപിച്ചു. ആ സാക്ഷ്യം എന്തായിരുന്നു? ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നുള്ള ഒരു സാക്ഷ്യം. ഈ രണ്ട് ഭാഗങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, ആനോക്ക് ദൈവത്തോട് കൂടെ നടന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് നടന്നു എന്നുള്ളതാണ്. നമുക്ക് അതൊക്കെ വായിച്ചു വിടാൻ വളരെ എളുപ്പമുള്ള ഭാഗങ്ങളാണ്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു തലമുറ അതിൽ ഒരാള് പോലും ദൈവത്തോടുകൂടെ നടക്കുകയോ ദൈവത്തെ പ്രസാദിപ്പിച്ച് നടക്കുകയോ ചെയ്യാതെ ഇരിക്കുന്നതിന്റെ നടുവിൽ നമ്മുടെ നാടൻ ഭാഷയിൽ ഒരു പറച്ചിലുണ്ടല്ലോ, കൂട്ടത്തിൽ പാടാനും വെള്ളത്തിൽ കൂട്ടാനും എന്താണ് എന്താണ് ബുദ്ധിമുട്ടാണോ? എളുപ്പമാ അല്ലെ? കൂട്ടത്തിൽ നമ്മളെല്ലാം പാടും. എന്നാൽ നമ്മള് താരത്ത് പരിശോധനയ്ക്കൊന്ന് പാടാൻ പറഞ്ഞപ്പോ പാട്ടുകാരും വരാത്തതിന്റെ കാര്യം എന്തുവാ? പലരോടും വ്യക്തിപരമായി പറയുമ്പോഴും ഓ അത് ശരിയാണ്, പാടാൻ കഴിവുള്ളവര് പോലും പറയുന്നത് അത് ശരിയാകത്തില്ല, എന്നാ ശരിയാകത്തെന്ന് എനിക്കിതുവരെ മനസ്സിലായി. ഈ ദൈവത്തെ സേവിക്കുന്ന ഒരു വലിയ കൂട്ടത്തിന്റെ കൂടെ പക്ഷേ ഒത്തുപിടിച്ചൊക്കെ പോകാനൊക്കെ നമുക്ക് എളുപ്പമായിട്ടൊക്കെ തോന്നിയത് വരും. എന്നാൽ ആരും കൂട്ടിനില്ലാതെ സാഹചര്യം ഒന്നും അനുകൂലമല്ലാതെ ആയിരിക്കുന്ന സമയത്ത് ദൈവത്തോടുകൂടെ നടക്കാൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു വ്യക്തിക്ക് കഴിയുന്നെങ്കിൽ അതെത്ര ശ്രേഷ്ഠകരമായ അനുഭവമാണ് ദൈവമക്കളെ. നമ്മൾ നമ്മുടെ സാഹചര്യം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മുടെ ആത്മീയ ജീവിതം നന്നായി കൊണ്ടുപോകുന്നതിന് എന്താ തടസ്സം? എന്തൊരു തടസ്സമാണ്? നിങ്ങളുടെ മൗനം കണ്ടിട്ട് ആകെ തടസ്സങ്ങളെ ഉള്ളതെന്ന് തോന്നുന്നു അല്ലേ? സത്യം
അല്ലെങ്കിൽ വാസ്തവമേ പറയാവൂ. What hinders us from walking with the Lord? ഇത്രമാത്രം അനുകൂല സാഹചര്യങ്ങൾ ദൈവത്തെ സേവിക്കുന്നതിന് അനുഭവിക്കുന്ന ഒരു കൂട്ടം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഇന്ന് രാത്രി നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമാണ്. വെരി പേഴ്സണലി ലെറ്റ് മീ ആസ്ക് യു, ഓരോ വിശ്വാസിയോടും ഇന്ന് രാത്രി വ്യക്തിപരമായി ഞാൻ ചോദിക്കട്ടെ, എന്നെയും നിന്റെയും വിശ്വാസ ജീവിതം ദൈവത്തിന് പ്രസാദകരമായി കൊണ്ടുപോകുന്നതിന് എന്ത് തടസ്സം അവിടെ ഉള്ളത്? ഒരു തടസ്സവുമില്ല. സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലോ? വേണ്ടതൊക്കെ ആവശ്യത്തിനധികം സർവശക്തനായ ദൈവം കരുണ തോന്നി നമുക്ക് നൽകുന്നു എന്നുള്ളത് ഇന്ന് രാത്രി കൈമലർത്തി സമ്മതിച്ചേ മതിയാവും. ലോകത്തിന്റെ എത്രയോ കോണുകളിൽ അനേക വിശുദ്ധന്മാർ കൂട്ടായ്മയ്ക്ക് ഒരു കൂട്ടു വിശ്വാസിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്നറിയാമോ? ആരെങ്കിലും കടന്നു എന്ന് കൂടെ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാമോ? കൂടെ ഇരുന്ന് ആരാധിക്കുവാൻ ആളുകളെ ആഗ്രഹിക്കുന്നവരുണ്ടെന്നറിയാമോ? സ്വന്തം ഭാഷയിൽ വേദപുസ്തകം ഒന്ന് ലഭിച്ചിരുന്നുവെങ്കിൽ അതൊന്ന് വായിക്കാമായിരുന്നുവെന്ന് വ്യഗ്രതപ്പെടുന്ന എത്രയോ ആയിരങ്ങൾ ഉണ്ടെന്നുള്ളത് ഇന്ന് രാത്രി ദൈവമക്കൾക്ക് അറിയാമോ? ആരെങ്കിലും കടന്നു വന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ വാക്കുകൾ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഹൃദയവേദനയോടെ കാത്തിരിക്കുന്നവരുണ്ടെന്ന് ഇന്ന് രാത്രി ദൈവമക്കൾക്ക് അറിയാമോ? ദൈവമക്കളെ, അനുകൂല സാഹചര്യങ്ങളെല്ലാം അനുഭവിക്കുമ്പോഴും ദൈവത്തിന് പ്രസാദകരമായ നിലയിൽ നടക്കുവാൻ നമുക്ക് കഴിയാതെ പോയാൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞ വാക്കുകൾ പോലെ അധികം ഏറ്റുവാങ്ങിയവനോട് അധികം ചോദിക്കുമെന്നുള്ള വചനത്തിന് ഉത്തരം പറയുവാൻ ലോകദൈവസഭയിലെ ദൈവമക്കൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ സാഹചര്യം ഉണ്ടാകുമെന്നുള്ള കാര്യം ഇന്ന് രാത്രി ദൈവമക്കൾ മറക്കരുത്. ആണോക്കിന്റെ തലമുറയിൽ അവരെ കൂട്ടിനും കൂട്ടായ്മയ്ക്കുമായി ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ആരെയും ലഭിച്ചില്ല. എന്നാൽ അവൻ ദൈവത്തോട് കൂടെ നടന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നു. അല്ലെങ്കിൽ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് നടന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആമോസിന്റെ പ്രവചനം 3:3 നമ്മളിങ്ങനെ ഒരു വാക്യം വായിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വാക്യമാണ്. രണ്ടുപേര് ഒരു ചോദ്യമാണ്, രണ്ടുപേര് തമ്മിൽ ഒന്നിച്ചിട്ടല്ലാതെ അല്ലെങ്കിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? ആ ചോദ്യം ഇന്ന് രാത്രി നമ്മൾ എന്നാ ഉത്തരം പറയും? എന്നാ പറയുന്നേ? രണ്ടുപേര് തമ്മില് എഗ്രീഡ് അല്ലെങ്കിൽ ഒത്തിട്ടല്ലെങ്കിൽ ഒരുമയിൽ അല്ലെങ്കിൽ ഒന്നിച്ച് നടക്കാൻ പറ്റുമോ? സൗരന്മാരെ പറ്റുമോ? പറ്റുന്നില്ല. സൗരന്മാരെന്ന് പറയുന്നു, എനിക്കൊന്ന് പറ്റുമെന്ന് പറയുന്നവരും ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഒക്കാതെ എത്ര നാളുകൊണ്ട് ഒന്നിച്ച് നടക്കുവാന്നായിരിക്കും അല്ലേ? എന്നാ നമുക്കറിയാം ഈ ഒത്തിട്ട് ഒന്നിച്ച് നടക്കുന്നതും തമ്മിൽ ഒക്കാതെ ഒന്നിച്ച് നടക്കുന്നതും കാണുമ്പോ നാട്ടുകാർക്ക് തന്നെ മനസ്സിലാവും അല്ലേ? നാട്ടുകാർക്ക് തന്നെ മനസ്സിലാവും ഒത്തിട്ടാണോ നടക്കുന്നത് ഒക്കാതാണോ നടക്കുന്നത് എന്ന്. അവരുടെ ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ ഗ്രഹിക്കുന്നത് ഈ ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു എന്ന് പറഞ്ഞാൽ ദൈവവും അവനും തമ്മില് എല്ലാറ്റിലും അവര് തമ്മിൽ ഒരു ഒത്തൊരുമയുടെ അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആനോക്ക് ലോകത്തിൽ ജീവിച്ചത് എന്ന് പറഞ്ഞാൽ ദൈവവുമായി എല്ലാറ്റിലും ഒത്ത് യോജിച്ച് അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വീകാര്യം സകലത്തിലും പ്രാപിച്ച് ആനോക്ക് അവന്റെ ചുവടുകളെ മുന്നോട്ട് വയ്ക്കുവാനിടയായി. ഇന്ന് രാത്രി ദൈവസന്നിധിയിലായിരിക്കുന്ന ദൈവമക്കളെ, ദൈവത്തിന്റെ സ്വീകാര്യതയിൽ നമ്മുടെ ചുവടുകളെ നമ്മൾ വയ്ക്കുന്നവരാണെങ്കിൽ
നമ്മുടെ നടപ്പ് ദൈവത്തോട് കൂടെ. രാത്രി നമ്മൾ അതറിയണം. എന്നാൽ ദൈവത്തോടുള്ള സ്വീകാര്യതയിലല്ല നാം നമ്മുടെ ചുവടുകളെ വെക്കുന്നതെങ്കിൽ നാം ദൈവത്തോട് കൂടെ അല്ല നടക്കുന്നത്. ഞാൻ ഈ വേദഭാഗം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്ക് എങ്ങനെ എന്റെ മനസ്സിലൂടെ ഒരു ചിന്ത കടന്നു വന്നു. ഹാനോക്ക് അവന്റെ ഈ ഭൂമിയിലെ ആയുസ് വളരെ കുറച്ചു കാലമേ ഉള്ളായിരുന്നു അല്ലേ? എത്ര കാലം ഉണ്ടായിരുന്നു ഹാനോക്ക്? എത്ര നാളെ ജീവിച്ചു? സ്കൂളിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുക. സൺഡേ സ്കൂളിൽ ഇതൊന്നും ചോദിക്കത്തില്ല. ഞങ്ങളൊക്കെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇതൊക്കെ കാണാൻ പഠിക്കണം. അതെല്ലാവരുടെയും ആയുഷ്കാലം ഇതെല്ലാം രണ്ടാം കുഞ്ഞുങ്ങളല്ലേ? എത്ര വർഷം ജീവിച്ചു ഹാലോ? പുള്ളിയുടെ മോൻ എത്ര കാലം ജീവിച്ചു? അപ്പനാകെ ഇവിടെ 365 കൊല്ലമേ കർത്താവ് കൊടുത്തുള്ളൂ. പക്ഷെ ഇവിടെ മോൻ ജീവിച്ചത് 969 വർഷം എന്ന് പറഞ്ഞാലൊക്കെ ഏതാണ്ട് മൂന്നിലൊന്ന്, മോന്റെ മൂന്നിലൊന്ന് വർഷമേ ഹാനോക്ക് ലോകത്തിൽ ജീവിച്ചുള്ളെങ്കിലും ആ ജീവിച്ചത് വചനത്തിന്റെ പ്രയോഗം അനുസരിച്ച് 300 സംവത്സരം. അങ്ങനെയാണ് നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റുന്നത്. ആദ്യത്തെ ഒരു 65 വർഷം അതെങ്ങനെയായിരുന്നു എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അവനവന്റെ മകനെ ജനിപ്പിച്ചതിന് ശേഷം 65-ാമത്തെ വയസ്സ് അതിനുശേഷം വായിക്കുന്നത് അടുത്ത 300 സംവത്സരം അവൻ ദൈവത്തോട് കൂടെ നടന്നു വന്നാണ്. ഇന്ന് രാത്രി ദൈവസ്ഥാനത്തിലായിരിക്കുന്ന ദൈവമക്കളെ, നമ്മൾ ഈ വേദഭാഗത്തിന്റെ ഒരു ആമുഖത്തിലാണ് നിൽക്കുന്നത് എനിക്കറിയാം. പൂർണ്ണ പ്രസാദത്തിനായി ദൈവത്തിന് യോഗ്യമാവണ്ണം കൊലോസ്യയിലുള്ള ദൈവമക്കൾ നടക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ ആഗ്രഹം ഏതെങ്കിലും ഒരു സഭയിലെ വിശ്വാസികളിൽ ഒതുങ്ങുന്ന ഒരാഗ്രഹമോ ദൈവത്തിന്റെ ഹിതമോ അല്ല. ഏതൊരു കാലഘട്ടത്തിലും ജീവിക്കുന്ന സകല വിശുദ്ധന്മാരെയും കുറിച്ച് ദൈവത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അവർ ദൈവത്തിന് യോഗ്യമാവണം, നനയ്ക്കണമെന്നും ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കണമെന്നുള്ളതാണെന്ന് ഇന്ന് രാത്രി ദൈവമക്കൾ തിരിച്ചറിയണം. ന്യായാധിപന്മാരുടെ പുസ്തകം അവസാനിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്കറിയാം. എങ്ങനെയാ ന്യായാധിപന്മാരുടെ പുസ്തകം അവസാനിക്കുന്നത്? അവസാനത്തെ വാക്യത്തെ നമ്മൾ വായിക്കും. ആ കാലത്ത് ഇസ്രായേൽ രാജാവില്ലായിരുന്നു. ഓരോരുത്തർ തനിക്ക് ബോധിച്ചതുപോലെ പരിഭാഷയിൽ അല്പ വ്യത്യാസമുണ്ട്. ഞാൻ വായിക്കുന്നു. എങ്കിൽ പോലും ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് പറയുന്നത്. ആ കാലഘട്ടത്തില് ഇസ്രായേലിനെ നടത്തുവാൻ ഒരു രാജാവില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ ജനത്തിന്റെ ജീവിതത്തെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് അവരവർ ഇഷ്ടമുള്ളത് ചെയ്തോണ്ട് നടക്കുന്ന ഒരു തലമുറ. ഇന്നത്തെ തലമുറയെ നാം എടുത്താൽ അല്ല, ആത്മീയ ലോകത്തിലേക്ക് നാം താണിറങ്ങി വന്ന് ചിന്തിച്ചാലും ദൈവമക്കളെ ഒരു പരിധി വരെ അവനവന് ഇഷ്ടമുള്ളതുപോലെ ചെയ്തുകൊണ്ട് നടക്കുന്ന ജീവിക്കുന്ന ഒരു തലമുറയല്ലേ നാം ആയിരിക്കുന്ന ഈ തലമുറ? നമുക്കിന്ന് രാത്രി ധൈര്യത്തോടെ പറയുവാൻ കഴിയുമോ നാം നിറവേറ്റുന്നത് നമ്മുടെ ഇഷ്ടമല്ലെന്ന്? നമ്മൾ പാടുമ്പോഴൊക്കെ പറയും എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനെ, അങ്ങേ ഇഷ്ടമെന്നേ. നമ്മൾ ഇടവിട്ട് ഇടവിട്ടൊക്കെ പാടുന്ന പാട്ടാണല്ലോ, എത്ര കൊല്ലമായിട്ട് നമ്മൾ പാടുന്നു. പക്ഷേ ആ പാട്ടിന്റെ വരികൾ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാണ്.
എന്തിനാ ജീവിതം മുഴുവൻ തിരിഞ്ഞു നോക്കുന്നത്? ഇന്ന് പകൽ മാത്രം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ഇഷ്ടമാണോ നമ്മൾ നിറവേറ്റിയത്, അതോ ദൈവത്തിന്റെ ഇഷ്ടമാണോ നമ്മൾ നിറവേറ്റിയത്? എന്റെ ദൈവത്തിന്റെ ഇഷ്ടമാണ് എന്റെ ജീവിതത്തിൽ ഇന്ന് പകൽ നിറവേറിയതെന്ന് പോലും നമുക്ക് പൂർണ്ണഹൃദയത്തോടുകൂടെ പറയുവാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ ന്യായാധിപന്മാരുടെ കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ എന്ത് വ്യത്യാസം? ഓരോരുത്തൻ അവനവന്റെ ഇഷ്ടം പോലെ ജീവിതത്തിലും സമൂഹത്തിലും സഭയിലും ഒക്കെ ആയിരിക്കുന്ന ഈ തലമുറയുടെ നടുവിൽ ദൈവമക്കളെ, ദൈവവചനം നമ്മെ അനുശാസിക്കുന്നു, പൂർണ്ണ പ്രസാദത്തിനായി നാം കർത്താവിന് യോഗ്യമാവണം, നടക്കണം. ഈ വേദഭാഗം ചേർത്ത് ചിന്തിക്കുമ്പോൾ വേഗത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു വാക്യമുണ്ട്, 1 തെസ്സലോനിക്കർ 4:1 ഒന്നാമത്തെ വാക്യം. ഞാൻ പലപ്പോഴും ആ വാക്യം സഭയിൽ പല വിഷയങ്ങളോടുള്ള ബന്ധത്തിലും വായിച്ചിട്ടുള്ളതാണ്. ആ വാക്യം ദൈവമക്കളെ ശ്രദ്ധിച്ച് 1 തെസ്സലോനിക്കർ 4:1 ഒന്നാമത്തെ വാക്യം. ദൈവപ്രസാദം ലഭിക്കാൻ തക്കവണ്ണം എങ്ങനെ നടക്കണമെന്ന് തെസ്സലോനിക്കയിലുള്ള ദൈവമക്കൾ അപ്പോസ്തലന്മാരിൽ നിന്ന് അവർ ഗ്രഹിച്ചു. ആരംഭത്തിൽ ഞാൻ അറിവിനെ കുറിച്ച് പറഞ്ഞതുപോലെ ഈ ഭാഗത്ത് ഒന്നുകൂടെ ഉറപ്പിച്ച ദൈവമക്കളോട്, അല്ലെങ്കിൽ ഉത്തേജിപ്പിച്ച ദൈവമക്കളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞ് അതിനനുസരിച്ച് ചുവരുകളെ വയ്ക്കുന്നവരാണ്, എനിക്കറിയാം. എങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ അടിവരയിടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ദൈവപ്രസാദം ലഭിക്കാൻ തക്കവണ്ണം നമ്മൾ എങ്ങനെ നടക്കണമെന്ന് ദൈവമക്കളെ നമ്മൾ ഗ്രഹിക്കണം. നമ്മളെ അത് ഗ്രഹിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ നടക്കുന്ന ഓരോ ആത്മീക ശുശ്രൂഷകളും, വിശേഷ ദൈവ വചനത്തിന്റെ ശുശ്രൂഷ ഇവിടെ നിറവേറുന്നത്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ലോക്കൽ പാസ്റ്ററായാലും അതിഥി പ്രസംഗകരായാലും കടന്നു വന്ന് ലഭിക്കുന്ന സമയത്തിനനുസരിച്ച് ഒരു പ്രസംഗം നടത്തി പോകുന്നത് നമ്മുടെ മനസ്സിന് ഒരു ചെറിയ സന്തോഷവും ഒരല്പം ആശ്വാസവും ഒക്കെ പ്രാപിച്ചു മടങ്ങിപ്പോകേണ്ടതിന് മാത്രമാണെന്നാണ്. എന്നാൽ ഇന്ന് രാത്രി അങ്ങനെയല്ലെന്ന് ദൈവമക്കൾ തിരിച്ചറിയണം. നമ്മോട് അരുളി ചെയ്യുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ വാക്കുകളെല്ലാം ആത്യന്തികമായി നമ്മെ ഒരറിവിലേക്ക് കൊണ്ടുചെല്ലണം. ആ അറിവ് എന്നത് ചോദിച്ചാൽ ദൈവത്തിന് പ്രസാദമാകുമാർ നടക്കേണ്ടത് എങ്ങനെയെന്ന് നാം ഗ്രഹിക്കുവാനിടയായിത്തീരണം. വിശ്വാസ ജീവിതത്തിൽ വർഷങ്ങൾ പിന്നിടുന്ന സഹോദരങ്ങളെ ഞാൻ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, ദൈവത്തിന് പ്രസാദമാകുമെന്ന് നടക്കേണ്ടത് എങ്ങനെയെന്ന് ഇതുവരെ നിങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ടോ? ആഗ്രാഹ്യമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത് ഈ ദിവസം, അല്ലെങ്കിൽ നമ്മുടെ അജ്ഞരെന്ന് നമ്മുടെ ആത്മീയ അനുഭവങ്ങളിൽ വിളിക്കേണ്ടതായിട്ട് വരും. ഓരോ തുടർന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്നത് പോലെ തന്നെ ഇനിയും അധികം വർദ്ധിച്ചു വരേണ്ടതിന് ഞങ്ങൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിച്ച് പ്രബോധിപ്പിക്കുന്നു. ഈ വിഷയത്തിന്റെ പ്രാധാന്യത ഇന്ന് രാത്രി ദൈവമക്കളെ തിരിച്ചറിയണം. ഒന്ന്, അവരോടുകൂടെ ആയിരുന്നപ്പോൾ പൗലോസ് ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം എങ്ങനെ നടക്കണമെന്ന് അവരെ ഗ്രഹിപ്പിച്ചു. അതോടൊപ്പം പൗലോസിന് നിശ്ചയമുള്ള ഒരു കാര്യം, ആ നിലയിൽ തെസ്സലോനിക്കയിലുള്ള ദൈവമക്കൾ നടക്കുന്നു. എന്നാൽ ഇതുകൊണ്ട് രണ്ടുകൊണ്ടും പൗലോസ് തൃപ്തനല്ല. നിങ്ങളത് വിചാരിച്ച്
നിങ്ങളോട് ഞാനൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ അത് ചെയ്യുന്നുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നുണ്ടെന്ന് ബോധ്യമായാൽ ആ വിഷയം സംബന്ധിച്ച് ഒരുപക്ഷേ പിന്നെയും ഞാൻ നിങ്ങളെ പ്രബോധിപ്പിച്ചത് വരികയില്ല. എന്റെ മാനുഷിക ബുദ്ധിയിൽ ഞാൻ വിചാരിക്കും ഞാൻ പറഞ്ഞത് നിങ്ങൾ ഗ്രഹിച്ചു, ഗ്രഹിച്ചതുപോലെ നിങ്ങൾ ചെയ്യുന്നു. പിന്നെ വീണ്ടും ഒരു പ്രബോധനത്തിന്റെ ആവശ്യകത ഒരുപക്ഷെ മാനുഷികമായി നമുക്ക് തോന്നുകയില്ല. എന്നാൽ ഈ വിഷയത്തിന്റെ ആധികാരികത, ഈ വിഷയത്തിന്റെ പ്രാധാന്യത പൗലോസ് തിരിച്ചറിഞ്ഞത് കൊണ്ട് പിന്നെയും ലേഖനത്തിലൂടെ അവരെ പ്രബോധിപ്പിക്കുകയാണ്, നിങ്ങൾ അതിൽ വർദ്ധിച്ച് വർദ്ധിച്ച് വരണം. ഇന്ന് രാത്രി ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് ദൈവത്തെ നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതനുസരിച്ച് ജീവിപ്പാൻ കഴിഞ്ഞ നാളുകളായി നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് തൃപ്തിപ്പെടാനല്ല ദൈവത്തിന്റെ ആത്മാവിനെ പ്രബോധിപ്പിക്കുന്നത്, അതിൽ പിന്നെയും പിന്നെയും വർദ്ധിച്ചു വരുവാൻ ഇന്ന് രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരിക്കൽ കൂടെ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. സ്തോത്രം. ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ടുള്ള നടപ്പിൽ നമുക്കൊരു വർധന ഉണ്ടാകും. വളരെ പ്രസക്തമായ ഒരു വാക്യമാണ്, പലപ്പോഴും ദൈവത്തിന്റെ ആത്മാവിന്റെ ഹൃദയത്തിൽ എക്കോ ധ്വനിപ്പിക്കുന്ന ഒരു ഒരു വാക്യമാണ് ഈ ഒന്നാമത്തെ വാക്യം എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യതയോടെ ദൈവമക്കൾ ഈ വാക്യം മനസ്സിലാക്കണം. പൂർണ്ണ പ്രസാദത്തിനായി അല്ലെങ്കിൽ ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം നിങ്ങൾ എങ്ങനെ നടക്കണം, ഗ്രഹിക്കണം, അതിനനുസരിച്ച് നടക്കണം, അതിൽ വർദ്ധിച്ചു വരണം. ഈ ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം കർത്താവിന് യോഗ്യമാവണ്ണം എങ്ങനെ നടക്കണമെന്ന് ചോദിച്ചാൽ, ദിവസങ്ങൾ നീളുന്ന നിലയിൽ ദൈവജനത്തിന്റെ അനേക വാക്യങ്ങൾ ഒരു വിശ്വാസിയുടെ നടപ്പിനെ കുറിച്ച് പറയുന്നു. കോൺവെർസേഷൻ ഓഫ് എ ക്രിസ്ത്യൻ, ദ വാക്ക് ഓഫ് എ ക്രിസ്ത്യൻ. എന്നാല് വേദപുസ്തകത്തിൽ നടപ്പ് സംബന്ധിച്ച് പറയുന്ന എല്ലാ വാക്യങ്ങളും വായിച്ച് നിങ്ങളുടെ ചിന്തയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ അത്യാവശ്യമായ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഓർപ്പിച്ച ആ ഭാഗത്ത് ഞാൻ മാറും. കർത്താവിന് യോഗ്യമാവണം നമ്മൾ എങ്ങനെയാണ് നടക്കുന്നത്? നമ്മുടെ നടപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ നടപ്പിന് മൂന്ന് തലങ്ങൾ, ആ തലങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നാം നമ്മുടെ കർത്താവിനെ അറിയുന്നതിന് മുമ്പുള്ള നമ്മുടെ ഒരു നടപ്പിന്റെ മണ്ഡലമുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഒരു മണ്ഡലം. അതുകൊണ്ടാണ് സ്നാനം സംബന്ധിച്ചുള്ള ആലോചന പൗലോസ് റോമാലേഖനം ആറാം അധ്യായത്തിൽ കൊടുക്കുമ്പോൾ, ആറാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം നിങ്ങൾ ഒന്ന് വായിച്ചേ. റോമൻസ് ചാപ്റ്റർ 6 വേഴ്സ് 4. നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. അപ്പൊ ശ്രദ്ധിക്കണം, നമ്മള് നമ്മുടെ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപസംബന്ധമായി മരിച്ച് നമ്മുടെ പഴയ മനുഷ്യനെ സ്നാനജലത്തിൽ കുളിച്ചിട്ട് ജീവന്റെ പുതുക്കത്തിൽ ഉയർത്തെഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് നമ്മുടെ നടപ്പിനെ കുറിച്ച് ദൈവവചനം നിശാസിക്കുന്നത് നമ്മൾ എങ്ങനെ നടക്കണമെന്നാണ്. ജീവന്റെ പുതുക്കത്തിൽ നടക്കണം. Walking in the newness of our life. എന്ന് പറഞ്ഞാൽ നാം പഴയ മനുഷ്യനെ അവന്റെ പഴയ നടപ്പിനോട് തന്നെ കുളിച്ചിടുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു എങ്കിൽ നമ്മുടെ നടപ്പ് ജീവന്റെ പുതുക്കത്തിലായിരിക്കും. നമ്മുടെ ഫോർമർ വാക്കിനെ കുറിച്ച്, നമ്മുടെ മുൻകാല നടപ്പിനെ കുറിച്ച് പൗലോസ് തന്നെ ചില വാക്യങ്ങളിൽ പറയുന്നത് ഒന്ന് വേഗത്തിൽ ഒന്ന് വായിച്ചേ.
എഫേസ്യലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള ചില വാക്യങ്ങൾ വേഗത്തിൽ ഒന്ന് വായിച്ചു. എഫേഷ്യൻസ് ചാപ്റ്റർ 2 വേഴ്സസ് 1 ഓൺവേർഡ്സ്. കുറിച്ച് പൗലോസ് പറയുന്ന രണ്ടാം വാക്യം ശ്രദ്ധിക്കണം. ഒന്നാം വാക്യത്തിൽ നമ്മുടെ ഉയർത്തെ കുറിച്ച് പറയുന്ന അതിക്രമങ്ങളും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവനത് ചെയ്യുന്നു, അത് ഉയർപ്പിച്ചു. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ ആളുകളോട് തന്നെ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ഈ അനുഭവം പ്രാപിക്കുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ നടപ്പ്, your former walk in the world, അതെങ്ങനെയുള്ളതായിരുന്നു എന്നാണ് രണ്ടാമത്തെ വാക്യം പറയുന്നത്. അവയിൽ നിങ്ങൾ മുമ്പേ ഈ ലോകത്തിന്റെ കാലഗതി, according to the course of this world. See, our former walk, it was according to the course of this world. ee logathinte kalagathi ഇതിനകത്ത് ദൈവസന്നിധിയിലായിരിക്കുന്ന ദൈവമക്കളെ, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിന് അതിൻ്റെതായ ഒരു കോഴ്സുണ്ട്, ഒരു ഗതിയുണ്ട്, ഒരു വേയുണ്ട്, ഒരു വഴിയുണ്ട്. And people are moving in that course, in that way. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്തിന്റെ കാലഗതിക്കനുസരിച്ച് നടക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് നടക്കുവാൻ സാധ്യമല്ല. ലോകവും ജനവും പിശാചുമെല്ലാം നമുക്കെതിരായി നടത്തുന്ന പോരാട്ടത്തിന്റെ പ്രക്രിയയിൽ നമ്മെ പ്രചോദിപ്പിക്കുന്നത്, നമ്മെ പ്രലോഭിപ്പിക്കുന്നത് മറ്റൊന്നിനു വേണ്ടിയല്ല, ഈ ലോകത്തിന്റെ കാലഗതിക്കനുസരിച്ച് എന്നെയും നിങ്ങളെയും കൊണ്ടുപോകുവാനായിട്ട്. ശക്തമായിട്ട് എതിർത്ത് നിന്നില്ലെങ്കിൽ, if we do not resist with all power and resistance, it's very difficult in this generation to walk worthy of the Lord. ഈ തലമുറയിൽ ദൈവത്തിന് യോഗ്യമാവണം നടക്കണമെങ്കിൽ ഈ ലോകത്തിന്റെ കാലഗതിയോട് എതിർത്ത് നിൽക്കുവാൻ ഞാനും നിങ്ങളും വീര്യം കാണിച്ചെങ്കിലേ മതിയാകുകയാണ്. മുമ്പേ ഈ ലോകത്തിന്റെ കാലഗതി, അത് മാത്രമല്ല ആകാശത്തിലെ അധികാരം, അനുസരണക്കാരന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിന് അധിപതിയായവൻ, ഇതിനെയൊക്കെ അനുസരിച്ചാണ് നടന്നിരുന്നു. വിശദീകരണം കൂടാതെ ഈ രാത്രി വളരെ വ്യക്തിപരമായ ദൈവമക്കളെ നമുക്ക് ശ്രോത്രം ചെയ്യാം. Where a full stop for the former walk of our life. നമ്മുടെ ആ മുൻപിലത്തെ നടപ്പിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞെങ്കിൽ മാത്രമേ ജീവന്റെ പുതുക്കത്തിലുള്ള ഒരു നടപ്പ് എനിക്ക് നിങ്ങൾക്കും സാധ്യമാകൂ. മൂന്നാം അധ്യായത്തിന്റെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലും നമ്മുടെ മുൻ നടപ്പിനെ കുറിച്ച് പറയുന്ന ആ വാക്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേ. കൊലോസ് ലേഖനം 3 അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ്. അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുമ്പേ അവയിൽ നടന്നുപോന്നു. ആ വാക്യം ശ്രദ്ധിക്കണം. In the which he also walked sometime when you lived in them. ശ്രദ്ധിക്കണം, അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങളും മുമ്പേ അവയിൽ നടന്നു പോകുന്നു.
ദൈവവചനത്തിന്റെ മുമ്പിലായിരിക്കും ദൈവമക്കളെ നമ്മൾ എങ്ങനെയാണ് നടക്കുന്നത്. നമ്മൾ വായിച്ച അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്ന കാര്യങ്ങൾ അത് നമ്മുടെ മുൻകാല നടപ്പിന്റെ ഭാഗം മാത്രമാണെന്ന് രാത്രി നമുക്ക് പറയാൻ പറ്റുമോ? അതോ ഈ കാലത്തിലെ നടപ്പിലും ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്? അഞ്ചാം വാക്യ ദൈവങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമല്ലേ അത്? നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? ആകെയാണ് ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. ശ്രദ്ധിക്കണമേ, ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളിൽ നിങ്ങൾ ജീവിച്ചിരുന്ന കാലം നിങ്ങൾ അവയിൽ നടന്നു. നമുക്ക് പറയുവാൻ കഴിയുമോ നാം ഇവയിലല്ല ജീവിക്കുന്നത്, ഇതിലല്ല നടക്കുന്നത്? നമ്മുടെ ഫോർമർ വാക്കിനെ സംബന്ധിച്ച് പൗലോസിന്റെ വാക്കുകളാണ് ഇന്ന് രാത്രി വായിച്ചത്. ആ ഭാഗം ഇന്ന് രാത്രി അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ രണ്ടാമത്തെ നടപ്പിന്റെ ഒരു തലമെന്ന് പറയുന്നത് അത് നമുക്കാർക്കും അന്ന് സംഭവിക്കരുതാത്ത ഒരു നടപ്പ്. ഒന്നാമത്തത് നമ്മുടെ പൂർവകാല ജീവിതത്തിൽ ദൈവത്തെ അറിയുന്നതിന് മുമ്പ്, വഴി അറിയുന്നതിന് മുമ്പ്, സത്യം അറിയുന്നതിന് മുമ്പ് നാം നടന്ന നമ്മുടെ പാതകൾ, നമ്മുടെ ചുവടുകൾ സ്പർശിക്ക്, നമുക്കത് മറക്കാം, നമുക്കത് വിട്ടുകളയാം. എന്നാൽ നാം ദൈവകൃപയിലും ദൈവശക്തിയിലും വന്നതിന് ശേഷം, ദൈവ വചനം അറിഞ്ഞതിന് ശേഷം നമ്മുടെ നടപ്പ് ദൈവത്തിന് പ്രസാദകരമല്ലാതെ വന്നാൽ അൺപ്ലസന്റ് ലൈഫ്, ദൈവത്തിന് പ്രസാദകരമല്ലാത്ത ഒരു നടപ്പ്, ഒരു വാക്ക്. പരുഷ്വരയുടെ രണ്ട് ഭാഗങ്ങൾ നിങ്ങളുടെ സത്യത്തിലേക്ക് വേഗത്തിൽ ഞാൻ കൊണ്ടുവരാം. ഒന്ന് കൊരിന്ത്യ മൂന്നാം അധ്യായത്തിന്റെ 1-3 വരെയുള്ള വാക്യങ്ങൾ ദൈവശക്തിയിൽ ഒന്ന് വായിച്ചു. ഒന്ന് കൊരിന്ത്യ മൂന്നാം അധ്യായത്തിന്റെ 1-3 വരെയുള്ള വാക്യം. സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീയന്മാരോട് എന്ന പോലെയല്ല, ജഡീകന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിക്കാൻ കഴിഞ്ഞു. അക്ഷരമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്, പക്ഷിപ്പാൽ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല, ഇന്നും നിങ്ങൾ ജഡീകന്മാരല്ലോ. നിങ്ങളുടെ ഇടയിൽ ഈർഷ്യവും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരും. പൗലോസ് ലേഖനത്തിലൂടെ പറയുന്ന കാര്യങ്ങളിൽ അവരുടെ വ്യക്തിപരമായതും സഭാപരമായതുമായ വർത്തമാനകാല അനുഭവങ്ങളെ ദൈവത്തിന്റെ ആത്മാവിൽ വിവേചിച്ചുകൊണ്ട് പൗലോസ് എഴുതിയിട്ട് മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ഞാൻ മുൻപറഞ്ഞ അനുഭവങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളതെങ്കിൽ നിങ്ങൾ എങ്ങനെ നടക്കുന്നവരാണ്? നിങ്ങൾ ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരാണ്. Are you not carnal and walk as men? ശ്രദ്ധിക്കണം ദൈവമക്കളെ, കോരിന്ത്യയിലുള്ള ദൈവമക്കളോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾ ആരെ പോലെ നടക്കുന്നവരാണ്? നിങ്ങൾ ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരാണ്. ഈ രാത്രി ഇവിടെ കടന്നു വന്ന ദൈവമക്കളോട് ദൈവത്തിന്റെ ആത്മാവിൽ എനിക്ക് പറയുവാനുള്ളത്, ശേഷം മനുഷ്യരെ പോലെ നടക്കാൻ നിയോഗം ലഭിച്ചവരല്ല ഇന്ന് രാത്രി ദൈവത്തിന്റെ ആലയത്തിൽ കടന്നു വന്ന നാം ഓരോരുത്തരും. സ്തോത്രം, നമ്മുടെ നടപ്പിന് ഒരു പ്രത്യേകത ഉണ്ടാകണം. നമ്മുടെ നടപ്പ് കർത്താവിന് യോഗ്യമാമെന്നുമായിരിക്കണം. നമ്മുടെ നടപ്പ് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ടായിരിക്കണം. ആത്മാർത്ഥമായി ശോധന ചെയ്തേ
what is the difference? Is there any difference? ശേഷം മനുഷ്യരിൽ നിന്ന് സാധാരണക്കാരായ ആളുകളിൽ നിന്ന് നമ്മെ പോലെ ആത്മീക മൂല്യങ്ങളൊന്നും മുതൽക്കൂട്ടെന്ന് പറയാത്ത ആളുകളിൽ നിന്ന് നമുക്കെന്ത് വ്യത്യാസമുണ്ട്? Do we have any difference? വിശുദ്ധന്മാരെന്ന് ദൈവസഭയിലെ അംഗങ്ങളെന്ന് ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരെന്ന് അഭിമാനിച്ച കോരിന്ത്യയിലെ ദൈവമക്കളോട് പൗലോസ് ചോദിക്കുക, നിങ്ങൾ ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരല്ലയോ? ഈ രാത്രി ദൈവമക്കളെ, കോരിന്ത്യനെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കാതെ നമുക്ക് നമ്മളെ ഇന്ന് രാത്രി നോക്കാം. ഈ പട്ടണത്തിൽ പാർക്കുന്ന മറ്റു മനുഷ്യരെ പോലെ നടക്കുന്നവരായിട്ടാണോ ഇന്ന് രാത്രി ദൈവം നമ്മളെ കാണുന്നത്? അതോ ഹാനോക്കിനെ പോലെ, നോഹയെ പോലെ അവരുടെ തലമുറയിൽ ദൈവത്തോടു കൂടെ നടന്നവരും ദൈവത്തെ പ്രസാദിപ്പിച്ചവരും അതുകൊണ്ട് ദൈവത്തിന് കൃപ ലഭിച്ചവരുമായിരിക്കാൻ നമ്മളിൽ എത്ര പേർക്ക് ഇന്ന് രാത്രി ദൈവ സഹായമുണ്ട്? ഈ ഭാഗം ഇന്ന് പകൽ വായിച്ച് ധ്യാനിക്കുമ്പോൾ വളരെ വളരെ എന്റെ ഹൃദയത്തോട് ഈ വാക്യങ്ങൾ സംസാരിക്കുവാനിടയായിത്തീർന്നു. ആ വാക്കുകൾ ആ ഒന്നും തൊട്ട് ഒന്നുകൂടെ ഒന്ന് ദൈവമക്കളൊന്ന് ശ്രദ്ധിച്ച്, സമയം തീരാറായെങ്കിലും ഒന്നുകൂടെ ആ വാക്യങ്ങൾ ഒന്നു തൊട്ട് മൂന്ന് വരെ ഒന്ന് ശ്രദ്ധിച്ച് സഹോദരന്മാരെ. നിങ്ങളോട് എനിക്ക് ആത്മീയന്മാരോട് എന്ന പോലെയല്ല, ജഡീകന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രയും സംസാരിക്കുവാൻ കഴിഞ്ഞുള്ളൂ. ശ്രദ്ധിച്ച് നമ്മുടെ സമയം വന്നിച്ച് ഞാൻ ആത്മീയന്മാരോടൊന്നുമല്ല സംസാരിക്കുന്നത്, ഇവിടെയുള്ള ജഡീയന്മാരോടാ സംസാരിക്കുന്നതെന്നൊക്കെ ആരും പറയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാസ്വേഡ് എങ്ങനെ തോന്നും? എവിടുന്നുള്ള ഇറക്കുമതി ചെയ്യാന്ന് തോന്നുന്നു അല്ലേ? അദ്ദേഹം ഞങ്ങളിവിടെ നല്ല ആത്മീയരായ ആളുകളൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളെ ജഡീയന്മാരെന്നൊക്കെ വിളിക്കാറുണ്ട് അല്ലേ? പക്ഷെ പൗലോസ് അടികൂടാതെ പറയുക കാര്യം, രണ്ടാം വാക്യം, ഭക്ഷണമല്ല പാൽ എത്ര ഞാൻ നിങ്ങൾക്ക് തന്നത്, ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല, ഇന്നും നിങ്ങൾ ജഡീകന്മാരല്ലോ, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യവും. അവിടെ ഒരു കാര്യം ദൈവമക്കളെ ശ്രദ്ധിക്കണം, അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാഞ്ഞിട്ടോ കിട്ടേണ്ടത് കിട്ടാഞ്ഞിട്ടോ അല്ല ഇവരിപ്പോഴും ജഡീകന്മാരായിട്ടും ശിശുക്കളായിട്ടും ഇരിക്കുന്നത് കേട്ടോ. ചില ആളുകൾക്ക് പറയൂ അത് വേണ്ടത് കിട്ടാത്തോണ്ടാ, പിന്നെ കിട്ടിയത് കിട്ടിയാണെന്ന് നമ്മൾ തന്നെ വളരാൻ പോവേ. ഒരിന്ത്യയിലെ കിട്ടേണ്ടത് ചൊവ്വ കിട്ടി. നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം പൗലോസിനേക്കാൾ വലിയ വാസന എവിടെന്നെങ്കിലും ഇറക്കുമതി ചെയ്യാൻ പറ്റുമോ? പൗലോസിനേക്കാട്ടും വലിയ വാസന വല്ലതും ഇറക്കുമതി ചെയ്യാൻ പറ്റുമോ? പുള്ളിയായിരുന്നു അവരുടെ വാസന. എന്നിട്ട് കൊടുക്കാവുന്നതെല്ലാം കൊടുത്തു. ദൈവമക്കളെ, ഈ നമുക്ക് തരേണ്ടതെല്ലാം എല്ലാ റിസോഴ്സിൽ നിന്നും ദൈവം തന്നത് കൊണ്ട് മാത്രം നമ്മൾ ക്രിസ്തുവിൽ വളരുമെന്നും നമ്മൾ ആത്മീയരാകുമെന്നും വിചാരിക്കുന്നു. നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഇടേണ്ട എഫേർട്ട്, നമ്മുടെ ഭാഗത്ത് ഉണ്ടാകേണ്ട കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടില്ലെങ്കിൽ ലോകത്തിൽ ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. ഒരു പ്രവാചകനും പറ്റത്തില്ല, ഒരു അപ്പോസ്തലനും പറ്റത്തില്ല, ഒരു പാസ്റ്റർക്കും പറ്റത്തില്ല. എന്നാൽ നമുക്ക് നാമായി തന്നെ ഒരു സമർപ്പണവും ഒരു തീരുമാനവും ഉണ്ടെങ്കിൽ, ഒരു സാഹചര്യവും അനുകൂലമല്ലെങ്കിലും തമ്പുരാൻ നമുക്ക് വേണ്ടി കാര്യങ്ങളെ ചെയ്തു തരുമെന്ന് ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു. ഇത്രമാത്രം ആലോചന പ്രാപിച്ച ആത്മീയാഹാരം ഉൾക്കൊണ്ട കോരിന്ത്യയിലെ ദൈവമക്കളോട് പറയുകയാണ് ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇപ്പോഴും നിങ്ങളിൽ ഇരിക്കുന്നത് ഇതൊക്കെയാണല്ലോ, ഇതൊക്കെ നിങ്ങളുടെ അകത്തിരിക്കുന്നെങ്കിൽ നിങ്ങൾ കർത്താവ് യോഗ്യമാവണം നടക്കുന്നവരല്ല. നിങ്ങൾ പിന്നെ എങ്ങനെ നടക്കുന്നവരാ? ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരാ. രാത്രി നമ്മെ കുറിച്ചൊന്ന് പറയുവാൻ ഇടവരുത്തരുത് എന്ന് പറഞ്ഞ ആ ഭാഗത്ത് നിന്ന് ഞാൻ മുന്നോട്ട് മാറുകയാണ്. ഫിലിപ്പി ലേഖനത്തിൽ നിന്ന് ഒരു വാക്യം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന്
ഞാൻ എന്റെ വാക്കുകൾക്ക് ഇന്ന് രാത്രി വിരാമം കുറിക്കാം. ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ അവരോട് പറഞ്ഞു. 27-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഒത്തിരി ആത്മീയ ആശയങ്ങളുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. പൗലോസ് അവരെ കുറിച്ചുള്ള പ്രതീക്ഷയിൽ പ്രത്യാശയിൽ അവരോട് പറയുകയാണ്. അവരുടെ വിശ്വാസത്തിന്റെ പോരാട്ടത്തിന്റെ അനുഭവം ഒക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ എങ്ങനെ മാത്രമേ നടക്കാവൂ, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാവണം മാത്രം. എന്ത് പറയണം? നിങ്ങൾ നടക്കണം അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കണം. അങ്ങനെ പറയുന്നതേ പൗലോസ് 1-ാമത്തെ അധ്യായത്തിന്റെ 16 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ അവരെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ വാക്യങ്ങൾ ഒന്ന് വായിച്ചു. എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുക. എന്നിട്ട് അടുത്ത വാക്യങ്ങൾ എന്തോ പറയുന്നു? സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും എന്നെ അനുകരിപ്പി, ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും ഉൾക്കൊള്ളി. അടുത്തത്, ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിന്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നുവെന്ന് ഇപ്പോൾ കരഞ്ഞും കൊണ്ട് പറയും. ശ്രദ്ധിക്കണം ദൈവമക്കളെ, ഫിലിപ്പിയിലുള്ള ദൈവജനത്തെ കുറിച്ച് പൗലോസ് ഒരു കൂട്ടം ആളുകളെ കുറിച്ച് പറയുകയാണ്. ഇത് രക്ഷിക്കപ്പെടാത്ത ആളുകളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആദ്യം എഫേസ്യ ലേഖനത്തിൽ നിന്നൊക്കെ വായിച്ചത് രക്ഷിക്കപ്പെടാത്ത ആളുകൾ രക്ഷിക്കപ്പെടാത്ത കാലത്ത് നടക്കുന്ന ഫോർമർ വോക്കിനെ കുറിച്ചാണ്. എന്നാൽ ദൈവത്തിന് പ്രസാദകരമല്ലാത്ത നടപ്പ് സഭയ്ക്കകത്തായിരിക്കുമ്പോൾ തന്നെ നടക്കുന്ന ആളുകളെ കുറിച്ചാണ് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്. നിങ്ങൾ ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരാണ്. സുവിശേഷത്തിന് യോഗ്യമാവണം നടക്കുവാൻ, പ്രാപിച്ച പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കുവാൻ ഫിലിപ്പിയരെ ഉപദേശിക്കുന്ന പൗലോസ് അവിടെയുള്ള ഒരു കൂട്ടം ആളുകളെ കുറിച്ച് പറയുകയാണ്. അവരെങ്ങനെ നടക്കുന്നുവെന്നാ പറയുന്നത്? കരഞ്ഞുകൊണ്ട് പൗലോസ് പറയുകയാണ്, അവരെല്ലാവരും ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു എന്ന് ഇപ്പോൾ കരഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. പരിഭാഷയിൽ അവർ ക്രൂശിന്റെ ശത്രുക്കൾ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുവെങ്കിലും മലയാളത്തിലെ ആ പ്രയോഗം ദൈവമൊക്കെ ശ്രദ്ധിക്കണം. ക്രൂശിന്റെ ശത്രുക്കളായിട്ട് അവർ ജീവിക്കുകയാണ്. Even while we are in the church, even while we are active members of a denomination, participating in almost all the activities of the congregation, we can walk and live as the enemies of the cross. സഭയ്ക്കകത്തായിരിക്കുന്നെന്ന് പറയുമ്പോഴും ക്രൂശന്റെ ശത്രുക്കളായി നടക്കാനും ജീവിക്കാനും ആളുകൾക്ക് കഴിയും, പ്രിയമുള്ളവരെ. എന്നാൽ നമ്മൾ അങ്ങനെ നടക്കാൻ വിളിക്കപ്പെട്ടവരല്ല. നമ്മളെ ദൈവം വിളിച്ചത് പൂർണ്ണപ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാവണം നടക്കാനാണ്. ഇന്ന് രാത്രി നമ്മുടെ നടപ്പിനെ നമ്മളൊന്ന് ശോധന ചെയ്യുമ്പോൾ നമ്മുടെ നടപ്പിന്റെ അനേകം മണ്ഡലങ്ങൾ പൗലോസ് ഇങ്ങനെ പറഞ്ഞു വന്ന് റോമാലേഖനം 6-ാം അധ്യായത്തിൽ 4 നമ്മൾ വായിച്ച ജീവന്റെ പുതുക്കത്തിലുള്ള നടപ്പിനെ കുറിച്ച് പറഞ്ഞു വന്ന് അത്യധികമായി നമ്മുടെ നടപ്പ് എങ്ങനെയാകണമെന്ന് ചോദിച്ചാൽ 1 യോഹന്നാൻ 2-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ അതൊരു കൺക്ലൂഷനായി പറഞ്ഞ് ഇന്ന് രാത്രി അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് തിയറീസ് നടപ്പിനെ സംബന്ധിച്ച് പറയുവാൻ വാക്യങ്ങളുടെ വെളിച്ചത്തിലുണ്ടെങ്കിലും ഒരു പ്രാക്ടിക്കൽ മോഡല് വചനം നമുക്ക് കാണിച്ചു തരിക. ആ പ്രാക്ടിക്കൽ മോഡൽ എന്ന് പറയുന്നത് മറ്റാരും അല്ല,
ആരാ നമ്മുടെ മാതൃക? നമ്മൾ എങ്ങനെ നടക്കണം? അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ ആര് നടന്നതുപോലെ? നമ്മുടെ കർത്താവ് നടന്നതുപോലെ നടക്കേണ്ടതാകും. നമ്മുടെ നടപ്പിന് ഒരു മാതൃക. ഓരോ പല ഭാഗങ്ങളിൽ എന്നെ അനുകരിക്കാനൊക്കെ പറയുന്നുണ്ട്, ഫോളോ മീ എന്നൊക്കെ പറയുന്നുണ്ട്, ഇമിറ്റേറ്റ് മീ എന്ന് പറയുന്നുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് ആ വാക്യം നമ്മൾ വായിച്ചു. ഞങ്ങളെ അനുകരിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നു എന്നൊക്കെ പൗലോസ് പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ അനുകരിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും പതിനൊന്നിന്റെ ഒന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ. എങ്ങനെയാ നമ്മൾ വായിക്കുന്നത്? ഞാൻ ക്രിസ്തുവിന്റെ അധികാരി ആയിരിക്കുന്നത് പോലെ. അതാണ് be ye followers of me even as I also am of Christ. സത്യിക്കണം. നമ്മുടെ നടപ്പിന് മാതൃകയോടുകൂടെ നടക്കുന്നവരെ ഒരു പക്ഷേ നമുക്ക് അടയാളമാക്കാം. നന്നായി ജീവിക്കുന്നവരെ കണ്ട് നമുക്ക് അനുകരിക്കുവാൻ അവകാശമുണ്ടെന്നാൽ ഇന്ന് രാത്രി ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, 100% അനുകരിപ്പാൻ യോഗ്യനായ ഒരു വ്യക്തിയെ ഈ ഭൂമിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു വ്യക്തിയിൽ അനുകരിക്കുവാൻ കഴിയാവുന്ന ഒരു ഗുണമുണ്ടായിരിക്കും, അല്ലെങ്കിൽ 9 ഗുണമുണ്ടായിരിക്കും. അതേ വ്യക്തിയിൽ അനുകരണ യോഗ്യമല്ലാത്ത മറ്റൊരു കാര്യമുണ്ടായിരിക്കും. എന്നാൽ സകലത്തിലും പൂർണമായി എനിക്കും നിനക്കും മാതൃകയാക്കി നടക്കുവാൻ കഴിയുന്ന ഒരുവൻ നമുക്ക് മുമ്പേ നടന്നു പോയിട്ടുണ്ട്. He walked before us. അവൻ നമുക്ക് മുമ്പിൽ നടന്നു പോയിട്ടുണ്ട് നല്ലൊരു മാതൃകയായിട്ട്. അത്ര സപ്പോസ്ഫുൾ അതിനെ കുറിച്ച് പറയുന്നത്, നാം പിന്തുടരേണ്ടതിന് അവൻ ഒരു മാതൃക വെച്ചേച്ചു പോയി. നാം അവന്റെ കാൽച്ചുവടികളെ പിന്തുടരേണ്ടതിന് അവൻ നമുക്ക് ഒരു മാതൃക വെച്ചേച്ചു പോയി. മറ്റാരുടെ ചുവടിൽ നടന്നാലും നാം ഇടറിയെന്ന് വരും. ഇന്ന് രാത്രി ഈ അവസാന നിമിഷത്തിൽ ദൈവജനത്തെ ആത്മാവിൻ പ്രബോധിപ്പിച്ച് എനിക്ക് പറയുവാനുള്ളത്, മറ്റാരുടെ ചുവരിൽ നിങ്ങൾ നടന്നാലും നിങ്ങൾ ഇടറിയെന്ന് വരും, നിങ്ങൾക്ക് വഴി തെറ്റിയെന്ന് വരും, നിങ്ങളെ കാഴ്ചപ്പാട് മങ്ങിയെന്ന് വരും. എന്നാൽ ഇടറാതെ നടക്കണമെങ്കിൽ, തളരാതെ മുന്നേറണമെങ്കിൽ എനിക്കും നിങ്ങൾക്കും നടക്കുവാനുള്ള ചുവട് അത് മറ്റാരുടെയും ചുവടല്ല, നമുക്ക് മുമ്പേ കടന്നുപോയ അരുമനാഥനായ കർത്താവിന്റെ ചുവടാണ്. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതായിരുന്നു. ഈ രാത്രി അപ്പോസ്തലനായ പൗലോസിന്റെ പ്രാർത്ഥനയുടെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങളിലൊന്ന്, പൂർണ്ണ പ്രസാദത്തിനായി നിങ്ങൾ കർത്താവിന് യോഗ്യമാവണം, നടക്കണം. അങ്ങനെ നാം നടക്കുമ്പോൾ നമുക്കൊരു പൂർവകാല നടപ്പിന്റെ അനുഭവം ഉണ്ടായിരുന്നു. ആ നടപ്പിനോട് നമ്മൾ വിട പറഞ്ഞു. ഒരു പുതിയ ചുവടിനായി നാം നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുത്തു. ആ ചുവടുകൾക്ക് വേദപുസ്തകം തരുന്ന പേരെന്ന് പറയുന്നത് ജീവന്റെ പുതുക്കത്തിലുള്ള നടപ്പെന്നാണ്. ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ വിശ്വാസത്തിന്റെ ചുവട് വെച്ച ദൈവത്തിന്റെ പൈതലിൽ വഴിയാത്രയിൽ ഞാനും നീയും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരാകുവാൻ സാധ്യത നീയും ഞാനും തള്ളിക്കളയരുത്. നമ്മളെക്കാൾ വീര്യത്തോടെ വിശ്വാസത്തിന്റെ ചുവട് വെച്ചിറങ്ങിയ പലരും പിന്നത്തേതിൽ വചനം പറയുന്നത് പോലെ ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരായി നാം നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ കാണുമ്പോൾ
രാത്രി ആ ഭാഗം ഒരിക്കൽ കൂടെ ഊന്നൽ കൊടുത്തുകൊണ്ട് പറയുവാൻ ദൈവം പ്രചോദനം എനിക്കുണ്ട്. എന്റെയും നിന്റെയും കാൽ വീര്യത്തോടുകൂടെ വിശ്വാസത്തിന്റെ ചുവട് വെച്ച പലരും കാലചക്രം കറങ്ങി വന്നപ്പോൾ ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരായി മാറിപ്പോയത് അച്ചരിയെ കണ്ടുകൊണ്ട് ഈ തലമുറയെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവസഭയിലെ വിശ്വാസി നീയും ഞാനും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരാകരുത്. സഭയ്ക്കകത്തും സഭയ്ക്ക് പുറത്തും ക്രൂശിന്റെ ശത്രുക്കളായി ഒരുപാട് പേര് ജീവിക്കുമ്പോൾ പ്രാപിച്ച പരിജ്ഞാനം അനുസരിച്ച് സുവിശേഷത്തിന് യോഗ്യമാവണം മാത്രം നടക്കാൻ രാത്രി നമുക്ക് നമ്മെ സമർപ്പിക്കാൻ പറ്റുമോ? അതിലെല്ലാമുപരി നമ്മൾ നടക്കേണ്ടത് മറ്റാരും നടന്നതുപോലെ അവൻ നടന്നതുപോലെ നടക്കുവാൻ ഇന്ന് രാത്രി നമ്മുടെ തലകളിൽ ഒരു നിമിഷം ദൈവത്തിൽ വണക്കി ഹൃദയംഗമമായി കർത്താവേ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാവണം നടക്കുവാൻ ഇന്ന് രാത്രി ഞാൻ എന്നെ സമർപ്പിക്കുന്നുവെന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ ദൈവത്തോട് പറയുവാൻ ഇതിനകത്ത് ദൈവമക്കളുണ്ടോ? നമ്മുടെ മുൻകാല നടപ്പിൽ നമ്മൾ നടന്ന വഴികൾ ചെയ്ത പ്രവൃത്തികൾ എന്നാൽ അതിനൊരർന്തി വരുത്തിയിട്ട് ജീവന പുതുക്കത്തിൽ നടക്കുവാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്താക്കി വെച്ചു. വലിയ വാഞ്ചയോടെയാണ് നാം നമ്മുടെ വിശ്വാസ ജീവിതം തുടങ്ങിയത്. ആ തുടക്കം ഒരു നിമിഷം ഹൃദയത്തിൽ ഒന്ന് ധ്യാനിച്ച് നമ്മുടെ വിശ്വാസത്തിന്റെ തുടക്കം എത്ര തീഷ്ണതയിലായിരുന്നു. നിങ്ങളുടെ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിച്ചാൽ മതിയെന്ന് നാം ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രയത്നം കഴിച്ച നാളുകളെ രാത്രി ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ കഴിയുമോ? നലിന്ന് രാത്രി നാം ആയിരിക്കുന്ന അവസ്ഥകളിൽ നാം ശേഷം മനുഷ്യരെ പോലെ ആയിത്തീർന്ന ഏതെങ്കിലും ഒരു അനുഭവവും ഒരവസ്ഥയും ഉണ്ടെങ്കിൽ അനുഭവിക്കുവാനുള്ള സമയമാണ് പരിശുദ്ധാത്മാവ് അല്പ നിമിഷങ്ങൾ നമുക്ക് മുമ്പിൽ ഇന്ന് രാത്രി ആലയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ശേഷം മനുഷ്യരെ പോലെ ഹല്ലേലൂയ്യ.